ಪ್ರಾರ್ಥನಾ ಹಾಕುന്ന ಜಿಲ್ಲೆಂಗೆ ನಾವು ಇನ್ನೆಲ್ಲ ತಮ್ಮರಾಟಿಮಾರ್ಗ ಬೆಳಿ ಬಂದಿದ್ದು ಮಗು ಪ್ರಾರ್ಥನೆ ಹಾಕಿನಿ ನಮ್ಮ ನಾಳೆ ಸೂರ್ಯೋದಯ ಮಣ್ಣು ನಮ್ಮ ವಾಹನ ಪೂಜೆ ನಮ್ಮ ಕೈಟಿ ಬಿಟ್ಟು തമ്പ്രാക്കന്മാർ ഞങ്ങൾക്ക് അന്യാദ തണ്ട കൊണ്ടിനെ അപ്പോൾ അവർ തന്നെ അന്യാദ മൂർത്താവിൽ വെച്ചിട്ട് ആ മഹാഗണപതിയുടെ മുന്നേ വെച്ചിട്ട് സ്വാമി സോമനാഥന് മുന്നേ വെച്ചിട്ട് ഞങ്ങൾ നമ്പിക്കൊണ്ട് പറഞ്ഞു നമ്മുടെ തമ്പ്രാക്കന്മാർ തമ്പ്രാട്ടിമാർ ആദിശക്തി മഹാമായ ഭഗവതി അമ്മനെ മുന്നേ വെച്ചിട്ട് നമ്മൾ പറയുന്ന ചെല്ലിങ്ക് ഇന്നത്തെ നാളിൽ ഇന്ന് ഞങ്ങൾ വാഹന പൂജ ആക്കുന്ന കേട്ട് നിശ്ചയമാക്കിയിട്ട് ഇപ്പോൾ വാഹനം എല്ലാം പണിയിട്ട് ഇവിടെ നിന്നിട്ടുണ്ട് അതിൻ്റെ ധനിമാർ എല്ലാവരും ഉടമസ്ഥന്മാർ എല്ലാവരും പണ്ട് കൂടിയിട്ടുള്ളവർ അപ്പോൾ എല്ലാവരും ഞങ്ങൾ കൂട്ടിയിട്ടാക്കുന്നുണ്ട് പ്രാർത്ഥന ചെല്ലെങ്കിൽ ഇവിടെ അമ്മൻ്റെ എതിർഭാഗത്ത് നിപ്പിച്ചിട്ട് ഗാഡി നിപ്പിച്ചിട്ട് ആ വാഹനം നിപ്പിച്ചിട്ട് ആ പൂജ ആക്കുന്നതോടൊക്കെ ആ വർഷം പ്രതി നമ്മൾ ആയിക്കൊണ്ടുള്ള ആ വർഷം പ്രതി ആക്കുന്നങ്ങനത്തെ ഈ പൂജയിൽ ഇപ്പോൾ ഇന്നത്തെ പൂജയിൽ ആക്കുന്നങ്ങനത്തെ ആ പൂജയിൽ ആ വാഹനത്തിന് മുന്നേക്ക് ആ വാഹനത്തിൽ പോകുമ്പോക്കും വരുമ്പോക്കും മൊറാതമ്പക്കന്മാർ അവരെ നമ്മളെ എല്ലാവരും പരിസായ നിന്നിട്ട് നമ്മളെ രക്ഷണ ആക്കിയിട്ട് എന്തോരം അതിലേക്ക് അവകടം പറഞ്ഞതങ്ങനെ മൊറാതമ്പക്കന്മാർ ഞങ്ങളെ കാത്തിട്ട് എങ്ങനത്തെ അവകടം ഭരണമുണ്ടെങ്കിൽ അതിനെ ദൂരാക്കിയിട്ട് അമ്മ രക്ഷണ ആക്കിയിട്ട് എല്ലാവരും ചന്തത്തിൽ ജീമ വെച്ചിട്ട് കാത്തോളണം അതേപോലെ എല്ലാവർക്കും ഈ വാഹന കൊണ്ടുവന്ന എല്ലാവർക്കും മുന്നേക്ക് സുഖ സമ്പത്ത് നെമ്മതി ഐശ്വര്യ ആരോഗ്യ വിദ്യാബുദ്ധി നെമ്മതി കൊടുത്തിട്ട് അവർ പോയെടുക്കും മുന്നോട്ട് അവർ പെരിശാൻ നിന്നിട്ട് അവർ ഭക്തി ശക്തി കുട്ടി കൊടുത്തിട്ട് അവർ തഴുത്തായിട്ട് രക്ഷണ ആക്കിയിട്ട് നല്ലതാക്കിയിട്ട് കാത്തോളണം അങ്ങനത്തെ പുണ്യ കീർത്തി നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ hiര്യന്മാരെ കണ്ടിട്ട് ഞങ്ങൾ നമ്പിക്കൊണ്ട് പറഞ്ഞു തലപ്പിടുമാർ പാട്ടുമ്പോതി ആമത്തോതി കൂട്ടുകാർ വീരന്മാർ കാര്യക്കാരന്മാരും സ്വാമി സോമനാഥനി മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നಕ್ಕೂ ನಾಳಕ್ಕೂ ನಾಲ್ಕು ಬೈಟಾಂಡಕ್ಕೂ ಎಂದು ಒಡಂಬುರಿ ಬರ್ತಾ ರಕ್ಷಣಾ ಗಿಡ ಕಾತೋಣ ಪುಣ್ಯ ಕೀರ್ತೇವೆ
Thank